ഹലോ വാട്ട്സ്ആപ്പ് ഗായ്സ്, വെൽക്കം ടു 109 ക്രൂ. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് അൺബോക്സിങ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് DJI കൊണ്ടാണ്. DJI വീഡിയോഗ്രാഫിയിൽ ഇപ്പോൾ നന്നായിട്ട് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മികച്ച ബ്രാൻഡ്. കഴിഞ്ഞ നവംബർ 4 DJI അവരുടെ പുതിയ പ്രോഡക്റ്റ് ഇറക്കി, DJI Mini 2. അത് 2 വേരിയന്റിലാണ് പുറത്തു വന്നത്, DJI Mini 2, DJI Mini 2 ഫ്ലൈമോർ കോംബോയും. അതിൽ DJI Mini 2 ആയിക്കോട്ടെ, അതിന് $420 ആണ് അതിൻ്റെ പ്രൈസ്. ഇന്ത്യൻ റുപ്പീസിൽ അതൊരു 33,000+ വരും. അതേപോലെ തന്നെ DJI Mini 2 ഫ്ലൈമോർ കോംബോയ്ക്കാണെങ്കിലോ $560 ആണ്. അതൊരു 44,000 ഇന്ത്യൻ റുപ്പീസിൽ ആണ് ലഭിക്കുന്നത്. നമുക്ക് കൂടുതൽ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോകാം. അതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തെ പ്രൊഡക്ട്സിനെ പറ്റി കൂടുതലായിട്ട് കാണാനും സാധിക്കും. ലെറ്റ്സ് ഗോ. ആദ്യമേ തന്നെ ഒരു സൈഡ് ബാഗാണ് ഇത്. എനിക്ക് തോന്നുന്നു സൈഡ് ബാഗാണ്. കുഴപ്പമില്ലാത്ത ഒരു പോളിസ്റ്റർ മെയ്ഡ് സൈഡ് ബാഗാണ്. ഓക്കെ, ഈ ബാഗിൻ്റെ അകത്ത് ആവശ്യത്തിലേറെ സ്പേസ് ഉള്ള ഒരു ബാഗാണ്. നമുക്ക് പല ഉറകളുണ്ട്. നമുക്ക് ആക്സസറീസ് ഇവിടെ വെക്കാം, നമുക്ക് റിമോട്ട് ഇവിടെ വെക്കാം. നമ്മുടെ ഡ്രോൺ ഈ സൈഡിൽ, നമ്മളിപ്പോൾ ഓഫ് റോഡിങ്ങിനോ അല്ലെങ്കിൽ വേളിയിൽ എവിടെയെങ്കിലും ട്രക്കിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഡ്രോണും റിമോട്ടും നമ്മുടെ കയ്യിലുള്ള സ്റ്റഫെല്ലാം സേഫായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ബാഗാണ് DJI നമുക്കിതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഈ മേളിലൊരു പൗച്ചുണ്ട്, പൗച്ചിൻ്റെ അകത്ത് തന്നെ ഉള്ളതെന്ന് കാണാം. ഓക്കെ, ആദ്യമേ തന്നെ 2 ജോയ്സ്റ്റിക്ക് ഉണ്ട്. പിന്നെ പ്രൊപ്പല്ലേഴ്സ് ഉണ്ട്. പ്രൊപ്പല്ലേഴ്സും അതായത് 6 പ്രൊപ്പല്ലറുണ്ട്. പിന്നെ നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ഈ സ്ക്രൂസും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ, പ്രൊപ്പല്ലേഴ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. അത്രേ ഉള്ളൂ ഈ മേളിലെ ഈ പൗച്ചിൻ്റെ അകത്ത്. നമുക്കടുത്തത് ആക്സസറീസിന് വേണ്ടിയായിട്ട് ഒരു ബോക്സ് ഉണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് നമുക്കിപ്പോൾ കാണാം. ഇതാണ് ആക്സസറിയുടെ ബോക്സ്. ഓക്കെ, ഈ ആക്സസറി ബോക്സിൻ്റെ അകത്തുള്ളത് ഒരു ചാർജ് ചെയ്യാനുള്ള അഡാപ്റ്ററുണ്ട്. പിന്നെ കേബിൾസ് ആണ്. കേബിൾസാണ്. നമുക്ക് ലൈറ്റ്നിങ് ഉണ്ട്, A ടൈപ്പ് ഉണ്ട്, C ടൈപ്പ് ഉണ്ട്. നമുക്ക് പല ഇതിൽ ഫോണിലോ ലാപ്പിലോ ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കേബിൾസാണ്. പിന്നെ ഉള്ളത് പവറിങ് ഹബ്ബാണ്. എവിടെ വെക്കാം? ഈ പവർ ഹബ്ബ് നമുക്ക് പവർ ബാങ്ക് ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ ഈ തവണ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ അറ്റ് എ ടൈം നമുക്ക് 3 ബാറ്ററീസ് വരെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. അങ്ങനെ പലയേറെ ഗുണങ്ങളുണ്ട്. ഇതിലിപ്പോൾ 2 ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരെണ്ണം മിക്കവാറും ഡ്രോണിൻ്റെ അകത്ത് ഒരു ബാറ്ററി ഓൾറെഡി കാണും. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം വേറെ എന്താ ഉള്ളതെന്ന്. യൂസർ മാനുവൽസ്. അതെ, യൂസർ മാനുവലാണ്. ഇത് നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്. ഇപ്പം നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതെങ്ങനെ യൂസ് ചെയ്യണം, ചാർജ് ചെയ്യണോ, അങ്ങനെയുള്ള പല മാനുവൽ പല ഭാഷയിലുള്ളതുണ്ട്. ഇതെല്ലാം യൂസർ മാനുവൽസാണ്. നമുക്കടുത്ത റിമോട്ടിലേക്ക് കിടക്കാം. ഓക്കെ, പഴയ നമ്മുടെ DJI Mavic മിനിയുടെ വെച്ച് നോക്കുമ്പം ഈ തവണ അവർ ഒരു ഡിസൈനിൽ തന്നെ റിമോട്ടിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്, ഇച്ചിരി കൂടെ നമുക്ക് ഹാൻഡിയാണെന്ന് ഞാൻ പറയും. ഇതിൽ അവർ പുതിയ DJI ഒരു ടെക്നോളജി കൊണ്ടുവന്നിട്ടുണ്ട്, ഒക്യൂസിങ് 2.0 സിഗ്നലിൻ്റെ ടെക്നോളജിയാണത്. അത് ഇതിൽ അവർ പുതുതായിട്ടൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഈ ബാക്ക് സൈഡിൽ അവർ ജോയ്സ്റ്റിക്കും വെച്ചിട്ടുണ്ട്. മറ്റേത് നമ്മൾ കണ്ടത് അത് അഡീഷണലാണ്. ഇൻ കേസ് നമ്മൾ എവിടെയെങ്കിലും വെച്ച് പോവുകയാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എക്സ്ട്രാ ജോയ്സ്റ്റിക്കാണ് മറ്റേ നമ്മൾ പൗച്ചിൽ കണ്ടത്. ഓക്കെ, നമുക്ക് ഈ ജോയ്സ്റ്റിക്ക് ഇവിടെ അറ്റാച്ച് ചെയ്യാം. ഇങ്ങനെ ജസ്റ്റ് സ്ക്രൂ പോലെ നമുക്ക് കയറ്റി വെക്കാവുന്നതാണ് ഈ ജോയ്സ്റ്റിക്ക്. 2 ഉണ്ട്. വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബട്ടൺസിലേക്ക് കടക്കാം. ഇതിൽ ആദ്യമേ പവർ ബട്ടൺ ഉണ്ട്. പിന്നെ ഈ കാണുന്നത്, ഈ നടുക്കുള്ളത് പല മോഡാണ്. സ്പോട്ടുണ്ട്, നോർമലുണ്ട്, ഇത് സിനിമാറ്റിക് ഉണ്ട്. പിന്നെ ഈ ബട്ടൺ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത് ബാക്ക് ടു ഹോം എന്നാണ്. അതായത് നമ്മളിവിടെ ഈ ഡ്രോൺ ഏതെങ്കിലും ഇപ്പം ദൂരെ നമ്മൾ പറത്തി കഴിഞ്ഞാൽ ഈ ബട്ടൺ ഞെക്കുവാണെങ്കിൽ നമ്മൾ ഡ്രോൺ നമ്മൾ തുടങ്ങിയിടത്തേക്ക് റീലൊക്കേറ്റ് ചെയ്ത് വന്ന് നിൽക്കും. ഇത് പിന്നെ ഫങ്ഷനാണ്. നമുക്ക് പല ഡ്രോണിൻ്റെ ഫങ്ഷൻസിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്താം. ഇത് നമ്മൾ വീഡിയോ അല്ലെങ്കിൽ ഇപ്പം ക്യാമറ ആയിട്ടോ വർക്ക് ചെയ്യാൻ വേണ്ടിയായിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടണാണ്. പിന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക്
ഡ്രോണിനെ ടിൽറ്റ് ചെയ്യാൻ, അതായത് ക്യാമറ ടിൽറ്റ് ചെയ്യാനും ഈ സൂമിൻ സൂം ഔട്ടിനും വേണ്ടി യൂസ് ചെയ്യാം. ഇത് നമ്മൾ റെക്കോർഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാനാണെങ്കിൽ ഇതിൽ ഞെക്കിയാൽ മതി, വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങാനാണെങ്കിലും ഇതിൽ ഞെക്കിയാൽ മതി. ഇത്രയാണ് ഈ ഇതിലുള്ളത്. പിന്നെ ഞാൻ ഇവിടെ വിട്ടുപോയത്, ഇവിടെ നമ്മൾ ഇതിങ്ങനെ നമ്മൾ വലിക്കുകയാണെങ്കിൽ നമുക്കിവിടെ നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്ന ഫോൺ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റും. ഇതിൻ്റെ തൊട്ട് പുറകെ ഈ ഫോണുമായിട്ട് കണക്ട് ചെയ്യാനുള്ള കേബിളും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഇപ്പം ഇതുപോലെ ഇങ്ങനെ ഈ കേബിൾ നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ അവർ പല തരത്തിലുള്ള കണക്റ്റിംഗ് കേബിൾസും നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആക്സസറീസിൽ കണ്ടു, ഇത് ആക്സസറി ബോക്സിൻ്റെ അകത്ത് കാണും പല തരത്തിലുള്ള കണക്റ്റിംഗ് ആയിട്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ടൈപ്പ് എയും ടൈപ്പ് സിയും ആയിട്ട് കണക്ട് ചെയ്യാനുള്ള കേബിളാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇവിടെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇതാണെങ്കിൽ ആപ്പിളിൻ്റെ ലൈറ്റ്നിങ്ങിൻ്റെ കണക്ടറാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ 3 തരത്തിലുള്ള കേബിളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏത് ഫോണായിട്ട് വേണമെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതി. അതേപോലെ തന്നെ ഈ സാധനം നമുക്ക് ഈ സ്ലൈഡ് ചെയ്ത് തന്നെ തിരിച്ച് കയറ്റി വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ തൊട്ട് പുറകിലാണ് പോർട്ടുള്ളത്, ചാർജ് ചെയ്യാനായിട്ടുള്ള ഈ റിമോട്ട് ചാർജ് ചെയ്യാനാണ്. ഇത്രയും കാര്യങ്ങളാണ് DJIയുടെ ഈ റിമോട്ടിലുള്ളത്. ഓക്കെ, നമുക്കിനി അടുത്ത നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ഡ്രോണിലേക്ക് കിടക്കാം. ഇത് നമ്മുടെ നോർമൽ മിനി സീരീസിലുള്ള പോലെ തന്നെ, നേരത്തെ ഉള്ള പോലെ തന്നെ 249 ഗ്രാമിലും കുറവായിട്ടുള്ള ഡ്രോണാണ്. അതുകൊണ്ട് നമുക്കിതിന് രജിസ്ട്രേഷൻ ലൈസൻസോ കാര്യങ്ങളോ ഇത് പറത്താനായിട്ട് ആവശ്യമില്ല. ഇതിനുള്ള ഈ നമ്മുടെ ഫ്ലൈമോർ കോംബോയിൽ വരുന്നതാണ് നമ്മുടെ ഈ പ്രൊപ്പല്ലർ ഗാർഡ്. ഇത് ഞാൻ നന്നായിട്ട് സജസ്റ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പലയിടത്തും ഉണ്ടാകുമ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് പോകുകയാണെങ്കിലോ നമ്മളിത് പോക്കറ്റിൽ ഇടുകയാണെങ്കിലോ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ ഈ പ്രൊപ്പല്ലർ ഡാമേജ് ആവാൻ ഒരു ഭയങ്കര ചാൻസ് കൂടുതൽ. അതുകൊണ്ട് ഈ ഗാർഡ് ഉള്ളിടത്തോളം കാലം ഇത് ബെൻഡ് ആവുകയോ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഡാമേജ് വരുന്നതിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. നമുക്കിത് ഓപ്പൺ ചെയ്യും. ഇത് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് കൊണ്ടുവരാം. അങ്ങനെ ഈ ഗാർഡ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മുടെ മിനി 2 ഡ്രോൺ. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഈ മേളത്തെ 2 ലിവറുകൾ ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ താഴത്തേക്കുള്ള നമ്മളിങ്ങനെ പുഷ് ചെയ്യാം. ഇതാണ് നമ്മുടെ പുതിയ DJI. അതേപോലെ തന്നെ ഇതും ഒരു ഗാർഡാണ്. നമ്മുടെ ഈ ക്യാമറ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഗാർഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നല്ല ഹാൻഡി ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ പോക്കറ്റിലിട്ടോ നമ്മുടെ ബാഗിലിട്ടോ നമുക്ക് കൊണ്ടുപോകാം. പക്ഷേ ഈ ഗാർഡും ഈ നമ്മുടെ ഈ ക്യാമറ ഗാർഡും ഒരു നല്ല ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ക്യാമറയും പ്രൊപ്പല്ലറിനെ അത് സേവ് ചെയ്യും. ഈ തവണത്തെ നമ്മുടെ ക്യാമറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ 4K സപ്പോർട്ട് ചെയ്യണം. മുമ്പുള്ള വേർഷനുകൾ നമുക്കറിയാം, അതിലെല്ലാം 2.7 വരെ ഉള്ളതായിരുന്നു. ഇതിൽ 4K കിട്ടും. 4K 30 FPS ആണ്. പിന്നെ നമ്മൾ നേരെ തിരിച്ചു ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു പോർട്ടും പിന്നെ നമ്മുടെ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാനുള്ള പോർട്ട്. ഇത് നമ്മുടെ മീഡിയ ഷെയർ ഫോണിലോട്ട് മീഡിയ ഷെയർ ചെയ്യാനുള്ള ഈ ടൈപ്പിൻ്റെ പോർട്ടാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന ഒരു ബോക്സാണ് നമ്മുടെ ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്നത്. ഇത് നമുക്കിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഇതിലെ ബാറ്ററി. ഞാൻ മുമ്പേ ആക്സസറീസിൽ നമ്മൾ ബാക്ക് സൈഡ് ഒരു പൗച്ച് കണ്ടില്ലായിരുന്നു. അപ്പോൾ ആ പൗച്ചിൽ ഉള്ള പോലെ അതിൻ്റെ അകത്ത് 2 ബാറ്ററീസ് ഉള്ളായിരുന്നു. മൂന്നാമത്തേത് അവരെ നോർമലി വെക്കുന്നത് ഡ്രോണിൻ്റെ അകത്താണ്. ഇതാണ് ഇതിലെ ബാറ്ററി. ഈ ബാറ്ററി ഊരിക്കഴിഞ്ഞാൽ ഈ ഡ്രോണിന് ഒട്ടും വെയിറ്റ് ഇല്ല. ഇത് വെറും ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ ഈ ബാറ്ററി നമ്മൾ ഊരുന്നത് ഇതിൻ്റെ അടിയിൽ തൊട്ടടിയിൽ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ചിൽ ജെൻലി ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് പുഷും കൂടെ ചെയ്യണം. അപ്പോൾ നമുക്കതിങ്ങനെ ഊരിയെടുക്കാവുന്നത്. ഇത്രയാണ് ഈ ഡ്രോണിലെ മെയിൻ ഫീച്ചേഴ്സ്. ഇതാണ് നമ്മുടെ DJI Mini 254 കോംബോ. അപ്പോൾ ഇവനെ നമുക്കിനി ഒന്ന് പറത്താം.